ഹലോ എവരിവൺ, വെൽക്കം ടു ട്യൂട്ടിട്യൂഡ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് BSFലേക്ക്, അതായത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അതായത് റേഡിയോ ഓപ്പറേറ്റർ, റേഡിയോ മെക്കാനിക്, ഈ രണ്ട് ജോബായിരിക്കും ഹെഡ് കോൺസ്റ്റബിൾ ഗ്രേഡിൽ നിങ്ങൾക്ക് BSFൽ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് തന്നെ ഇതിൻ്റെ വേക്കൻസിയാണ്. ഇതിൽ ആദ്യത്തേത് ഹെഡ് കോൺസ്റ്റബിൾ റേഡിയോ ഓപ്പറേറ്ററാണ്. അതിന് ടോട്ടൽ 217 ഒഴിവുകളാണ് വിളിച്ചിട്ടുള്ളത്. അടുത്തത് റേഡിയോ മെക്കാനിക്ക്. റേഡിയോ മെക്കാനിക്കിന് ടോട്ടൽ 30 ഒഴിവുകളാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്ര ഒഴിവുകളാണ് ഈ രണ്ട് പോസ്റ്റുകളിലേക്കും വിളിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സാലറി സ്കെയില് പറയുന്നത് റേഡിയോ ഓപ്പറേറ്ററും റേഡിയോ മെക്കാനിക്കും രണ്ടും ഹെഡ് കോൺസ്റ്റബിൾ ഗ്രേഡ് ആയതിനെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് സെയിം സാലറി ആയിരിക്കും വരിക. അത് പേ ലെവൽ 4 ആണ് വരുന്നത്. അത് മാസം 25,500 മുതൽ 81,100 ആണ് ഇതിൻ്റെ ബേസിക് സാലറി. പ്ലസ് നിങ്ങൾക്ക് അതിൻ്റെ കൂടെ അലവൻസും കാര്യങ്ങളെല്ലാം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ഏജ് ലിമിറ്റ് ഇവരും കൊടുത്തിട്ടുള്ളത്. ജനറൽ കാറ്റഗറി ആണെങ്കിൽ 18 മുതൽ 25 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. OBCക്കാർക്ക് 28 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. SC ST 30. ഈ ഏജ് എന്താണ് റിലാക്സേഷനും കൂടെ കഴിഞ്ഞിട്ടുള്ള ഏജാണ്. OBCക്കാർക്ക് 28 SC ST 30 വയസ്സ് വരെയുള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിലേക്ക് വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കുകയാണെങ്കിൽ ആദ്യത്തേത് റേഡിയോ ഓപ്പറേറ്റർ. റേഡിയോ ഓപ്പറേറ്ററിൽ പറയുന്ന ക്വാളിഫിക്കേഷൻ എന്താണ്? പ്ലസ് ടു ആണ് പറയുന്നത്. പ്ലസ് ടു വിത്ത് ഫിസിക്സ്, കെമിസ്ട്രി ആൻഡ് മാത്തമാറ്റിക്സ്, ഈ മൂന്ന് സബ്ജക്റ്റുകളും പ്ലസ് ടുവിൽ പഠിച്ചിരിക്കണം. വിത്ത് 60% മാർക്സ് മിനിമം ഉണ്ടാവുകയും വേണം. അല്ലെങ്കിൽ എന്താണ്, 10ാം ക്ലാസ് പ്ലസ് ITI. ഒന്നുകിൽ നിങ്ങൾക്ക് പ്ലസ് ടു സയൻസ് പഠിച്ചിരിക്കണം, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് സബ്ജക്റ്റ് ആയിട്ടുള്ള പ്ലസ് ടു ആണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ 10ഉം ITI ഉള്ള ആളുകൾക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ITI അവർ പറയുന്നത് ഏതൊക്കെയാണ്? റേഡിയോ ആൻഡ് ടെലിവിഷൻ, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്, കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ, അതേപോലെ പ്രോഗ്രാമിംഗ് അസിസ്റ്റൻറ്റ്, കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ, ജനറൽ ഇലക്ട്രോണിക്സ് തുടങ്ങിയ സബ്ജക്റ്റുകളിലാണ് നിങ്ങൾക്ക് ITI ഉണ്ടെങ്കിൽ അവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അടുത്തത് ഹെഡ് കോൺസ്റ്റബിൾ റേഡിയോ മെക്കാനിക്കിന് സെയിം ക്വാളിഫിക്കേഷൻ തന്നെയാണ് വരുന്നത്. പ്ലസ് ടു വിത്ത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, 60% മാർക്കോടെ പാസ്സായിരിക്കണം. അല്ലെങ്കിൽ 10th+ITI, 10ാം ക്ലാസ് ITI ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ കുറച്ച് സ്ട്രീമും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ അതിൽ കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ വരുന്നത് ഫസ്റ്റ് എന്താണ് റിട്ടേൺ ടെസ്റ്റാണ്, എഴുത്ത് പരീക്ഷയാണ് രണ്ട് പോസ്റ്റുകളിലേക്കും. അതിൻ്റെ സിലബസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി, ഇംഗ്ലീഷ് ആൻഡ് GK, അങ്ങനെ ടോട്ടൽ 200 മാർക്കിനായിരിക്കും എക്സാം ഉണ്ടാവുക. 100 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഇതിൽ ഈ സബ്ജക്റ്റുകളെല്ലാം നിങ്ങൾക്ക് പ്ലസ് ടു ബേസ്ഡ് ആയിരിക്കും ഉണ്ടാവുക. 10th+2 CBSE ആണെങ്കിൽ 10th+2 ബേസിലായിരിക്കും ഇതിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ ലെവൽ വരുന്നത്. പിന്നെ കറണ്ട് അഫെയർ, ഹിസ്റ്ററി, ജോഗ്രഫി ആൻഡ് ജനറൽ സയൻസ്, അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഇതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. അതായത് ജനറൽ നോളജ് എന്നുള്ള ആ ഒരു സെക്ഷനിലായിരിക്കും ഈ ക്വസ്റ്റ്യൻസുകളെല്ലാം വരുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമുകൾ, ഫസ്റ്റ് സ്റ്റേജ് എക്സാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യണമെങ്കിൽ നമ്മൾ അതിൻ്റെ ഓൾറെഡി കോച്ചിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസുകൾ ചോദിക്കാൻ പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ സെക്കൻഡ് ഫേസ്, അതായത് ഫസ്റ്റ് സ്റ്റേജ് ക്ലിയർ ആയി കഴിഞ്ഞുകയാണെങ്കിൽ സെക്കൻഡ് ഫേസിലാണ് എന്താണ് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും പിന്നെ ഡോക്യുമെൻറ്റേഷനും വരുന്നത്. അപ്പോൾ ഫിസിക്കൽ യൂണിഫോം പോസ്റ്റ് ആണ്, അപ്പോൾ ഓൾറെഡി ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഇതിൽ മെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് പറയുന്നത് മിനിമം 168ഉം ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 157ഉം ആണ് ഹൈറ്റ് പറഞ്ഞിട്ടുള്ളത്. മെയിൽ കാൻഡിഡേറ്റ്സിന് ചെസ്റ്റ് 80 സെൻറ്റിമീറ്ററും വിത്ത് എക്സ്പാൻഷൻ 85ഉം ആണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ എന്താണ് ഫിസിക്കൽ ടെസ്റ്റിൽ റണ്ണിങ് വരുന്നുണ്ട്. 1.6 കിലോമീറ്റർ 6.5 മിനിറ്റ് കൊണ്ട് ഓടി തീർക്കണം അത് മെയിൽ കാൻഡിഡേറ്റ്സിന്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 800 മീറ്റർ 4 മിനിറ്റിൽ ആണ് റണ്ണിങ് വരുന്നത്. പിന്നെ ലോങ് ജമ്പ് മെയിൽ കാൻഡിഡേറ്റ്സിന് 11 ഫീറ്റ് ആണ്, 3 ചാൻസുകളുണ്ടാവും. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 9 ഫീറ്റ്, അതും 3 ചാൻസ് തന്നെ വരുന്നുണ്ട്. പിന്നെ ഹൈ ജമ്പ് മെയിൽ കാൻഡിഡേറ്റ്സിന് 3.5 അടിയാണ്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 3 ഫീറ്റ് ആണ് വരുന്നത്. പിന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട അവസാന ഡേറ്റ് 21 മെയ് ആണ്. പിന്നെ ഇതിന് ആപ്ലിക്കേഷൻ ഫീ വരുന്നുണ്ട്, 100 രൂപയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീസ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സ്, SC ST ആളുകൾക്കൊന്നും ഫീസ് അടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതിൻ്റെ രജിസ്ട്രേഷൻ പറയുന്നത് ഇതാണ് എന്താണ് recruitment.bsf.gov.in. ഈ വെബ്സൈറ്റിൽ കയറിയിട്ടാണ് നിങ്ങൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്.
അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് പ്ലസ് ടു ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് നല്ലൊരു സാലറി പാക്കേജ് ആണ്, അതായത് BSF ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ആണ്, ഒരു ആർമി ഫാസിനേഷനുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ് താല്പര്യമുള്ള ആളുകൾ ഇത് അപ്ലൈ ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു.